ഗൈസ് നമ്മളിപ്പോൾ ഈ സാധനം ഉണ്ടാക്കാൻ പോകുന്നത് പണ്ട് കുട്ടിക്കാലങ്ങളിൽ എല്ലാവരും ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയത് ഇപ്പോൾ എല്ലാവരും മറന്നു പോയ സാധനമാണ്. നമ്മൾ ചൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തെങ്ങിൻ്റെ ഓലയിൽ നിന്നുള്ള കിട്ടുന്ന ആ ഇതളുകൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യുന്ന വീട്ടിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ക്ലീൻ ആക്കുകയാണ്. അതായത് ഇങ്ങനെ വെച്ചിട്ട് ഫുള്ള് അതിൽ നിന്ന് എടുക്കും. പിന്നെ നമുക്ക് ഇത്ര ഭാഗം വന്നിനോ അല്ലേ, അതൊന്ന് അവിടെ ഇങ്ങനെ കട്ട് ചെയ്യും. ഇങ്ങനെ വെച്ചാലും ജസ്റ്റ് സിമ്പിളായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗം വെച്ചിട്ട് ബാക്കി ഇവിടെ വെക്കണം. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് എന്താണ് തത്തല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോവാണ്. അത് നമ്മൾ ഇത് ഈ വലുപ്പമുള്ള രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒന്നെടുത്ത് നേരെ ഇങ്ങനെ പിടിക്കുക, പിന്നെ രണ്ടാമത്തെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. ഇങ്ങനെ കറക്കി കൊണ്ടുവന്ന് ഇവിടെ പിടിക്കുക. പിന്നെ ഇത് നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് ഇതിനൊന്നും വലിക്കുക. രണ്ടെണ്ണം നാലെണ്ണം ടോട്ടല് ഫുള്ള് പിടിച്ച് വലിക്കുക. ഓക്കെ, കത്തി എടുക്കുക. കാണുന്നില്ല ഹോൾട്ടിന് ശേഷം കാണിച്ചെടുക്കുക. ഓക്കെ, എടുത്ത് ക്യാമറ എടുത്ത് കാണിച്ചെടുക്കുക. കാണില്ല ഇത് ഹോള് കാണില്ലടാ ക്യാമറ. ഒരു ഓട്ടാക്കി കൊടുക്കുക. ഇതിന്റെ ഓപ്പോസിറ്റ് ലീസാണ്, കാണുന്നില്ല. ഓപ്പോസിറ്റ് ലീസാണ് ഈ ഹോളിലേക്ക് കയറ്റി കൊടുക്കുക. ഈ സാധനം സൈഡിലേക്ക് മാറ്റും. ഓക്കെ, അപ്പോൾ രണ്ടും ഇങ്ങനെ നിൽക്കും. പിന്നെ മറ്റേത് ഒരു കത്തി എടുത്ത് നേരെ ഈ സൈഡിലോട്ടാക്കി കൊടുക്കുക. ഓട്ട കാണിച്ചു കിട്ടാം. ഈ ഓട്ട കൊടുക്കുക. ഓട്ടം ഇങ്ങനെ ക്യാമറ എടുത്ത് ഇങ്ങനെ എടുക്ക്. എവിടെ വിട്. ഓക്കെ, ഓട്ട കാണിച്ചു കൊടുക്കുക. നേരെ ഇതെടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. കാണുന്ന രീതിയിലാക്കണം. ഓക്കെ, പിന്നെ ഒരു കത്തി എടുത്ത് നേരെ ഇങ്ങനെ മുറിക്കുക. ഓക്കെ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കട്ട് ചെയ്യുക. ഫുള്ളായിട്ട് കട്ട് ചെയ്തല്ലോ. ആവശ്യമുള്ളത് മൊത്തം അങ്ങനെ കട്ട് ചെയ്യുക. ഒന്നാണ് മുറിച്ച് കളാ. കഴിഞ്ഞിട്ട് പോകുന്നു. ഓക്കെ, ഇതെന്തിനുള്ളതാണ്? വാലോ. ഓക്കെ, നേരെ ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഓരോന്നായി ചെയ്യുക. അത് ഇതളുകളാക്കല്ലേ, വാലിൻ്റെ മുകളിലാക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, വാലായിട്ടുണ്ട്. ഇനി മുമ്പ് തലയാണ് വേണ്ടത്. ഓക്കെ, പെട്ടെന്ന് ഞാൻ പിടിച്ചിരുന്നു. ഓക്കെ, കട്ടെ. ഓക്കെ, ബാക്കി കട്ട് ചെയ്തില്ലേ? തലയാണ് ചെയ്യാൻ പോകുന്നത്. അതിനാദ്യം കാണുന്നില്ല, ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യുക. അതേമാതിരി ഈ സൈഡും കട്ട് ചെയ്തെടുക്കാം. ഒരു കൂർത്ത സൈഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇത് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കാണാം. ഇങ്ങനെയുള്ള പാമ്പ് പിന്നെ പന്ത് ഇതിനുള്ള വീഡിയോസൊക്കെ വേണ്ടിയെങ്കിൽ നമ്മൾ കുട്ടിക്കാലത്ത് ഒരുപാട് കളിച്ച വീഡിയോസ് നമ്മൾ ചെയ്ത സാധനങ്ങളാണ്. ഇതിൻ്റെ വീഡിയോസ് ആണെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉള്ള ബെല്ലൈക്കൺ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ബൈ ബൈ.